Congratulations. സ്റ്റേറ്റ് ബോർഡ് വിജയിക്കുന്നത് സ്റ്റേറ്റ് ഓഫീസിന്റെ ഡയറക്ടറാണ്, വിജയന്റെ എഡിറ്ററാണ്, റൈറ്ററാണ്, ക്യാമറമാനാണ്, എഡിറ്ററാണ്. അപ്പൊ ഫുൾ ടീമുണ്ട്. എല്ലാവരോടും താങ്ക് യു വരും. ഇത് കുറെ ആൾക്കാർ കുറെ നമുക്ക് എഫേർട്ടാണ്. ആ എഫേർട്ടിന് നമുക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ ആഗ്രഹിച്ച അങ്ങേറെ ഞങ്ങൾ തേടിയെത്തി. 3 അവാർഡുകൾ ഈ സിനിമയ്ക്ക് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നു. ജിതിൻ പറഞ്ഞത് ഒരുപാട് സന്തോഷം. സായിക്ക് പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഞങ്ങളുടെ സിനിമ ഈ ഒരു ഇത്രയും വലിയ ഒരു അംഗീകാരം നമ്മൾ തേടിയെത്തിയതിന് ഒരുപാട് ഉണ്ട്. പ്രത്യേകിച്ച് പടം തിയേറ്ററിൽ റിലീസാവാൻ നിൽക്കുന്ന സമയമാണ്. കാരണം ഞങ്ങൾ അത്രയും എല്ലാവരും മനസ്സുകൊണ്ട് ചെയ്തൊരു സിനിമയാണത്. അതിൻ്റെ ആ സിനിമ പല്ലൊട്ടി എന്ന സിനിമയുടെ പേരാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലൊട്ടും തന്നെ വിചാരിച്ച സിനിമയാണ്. അത് തിയേറ്ററിൽ വരുമ്പോഴേക്കും എല്ലാവരും പോയി സിനിമ കാണണം. അതുപോലെ ഇപ്പോൾ ഇതിനു വേണ്ടി ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത ഈ സിനിമയുടെ എല്ലാ ക്രൂവിനും ഒരു ബിഗ് താങ്ക്സ് കൂടി പറയാം. ഡാവിഞ്ചിക്ക് എന്താ പറയാനുള്ളത്? കാരണം ഈ ഈ അവാർഡ് ഉണ്ടെന്ന് അറിഞ്ഞ ആ ഒരു ആദ്യത്തെ ഒരു മുഹൂർത്ത നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയാണ്? സ്കൂളില് എല്ലാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ചെന്ന് മൈക്കില് അനൗൺസ് ചെയ്തു അതും, പിന്നെ എല്ലാവരും വന്ന് ട്രീറ്റ് ചെയ്തു. ഇതുപോലെ തന്നെയാണോ സെറ്റിൽ? ഇതുപോലെ തന്നെ ആയിരുന്നു സിനിമയിലൊരു 10-40-50 കുട്ടികളുണ്ടല്ലോ ടോട്ടലി അഭിനയിച്ചത്. അപ്പൊ അവരുടെ കൂടെ അവൻ പറയും, ഇപ്പൊ ഒറ്റയ്ക്ക് നിക്കണ കാരണമാണ് ഇതുപോലെ നിക്കണേ. പക്ഷെ ഒരു 6 മാസം കുറച്ച് വളർന്നു. ആ സമയത്ത് നമ്മുടെ സിനിമയിൽ അഭിനയിക്കുമ്പോ കുറച്ചും കൂടി ചെറുതായിരുന്നു. ഇത് സിനിമയുടെ റൈറ്ററാണ് ദീപക് വാസൻ. എന്ത് പറയാ, ഭയങ്കര സന്തോഷമുള്ള മൂമെന്റ് ആണ്. ഞങ്ങൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സ്വപ്നമായിട്ട് തന്നെ പറഞ്ഞ പോലെ സാധിക്കരുത് എത്തണം. അവിടുന്ന് അങ്ങോട്ട് ഒന്നും മോശമായിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ട് പല്ലൊട്ട് മോശമാവില്ല. പല്ലൊട്ട് തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കും. അങ്ങനത്തെ ഒരു സിനിമ തന്നെയാണ്. ഭയങ്കര സന്തോഷം. അതായത് നമുക്കൊരു ഫസ്റ്റ് പടത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു 3 അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. ഭയങ്കര അല്ല, നമ്മുടെ എല്ലാവരുടെയും എഫേർട്ടാണ്. അപ്പോൾ എന്തെങ്കിലും അത് നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രയും പെട്ടെന്ന്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ പറയുമ്പോ താങ്ക്സ്. നമ്മുടെ ഈ സിനിമയിലെ അർജുന അശോകൻ, ബാലു വർഗീസ്, സൈജു കുറുപ്പ്, സുദീപ് വർമ്മ, ദിനേശ് പ്രഭാകർ, നിരഞ്ജന, അങ്ങനെ ഒരുപാട് കൂടെ ഒരുപാട് ചൈൽഡ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇവന്റെ കൂടെ തന്നെ ഇവന്റെ അതേപോലെ തന്നെ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട്, മാസ്റ്റർ നീരജ് ദുഷ്ട എന്നാണ് അവന്റെ പേര്. അങ്ങനെ ഒരുപാട് കുട്ടികളും എന്താ പറയാ, ഒരുപാട് സീനിയർ ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ഒരു വലിയ സിനിമ തന്നെയാണ് പല്ലൊട്ടി. ഈ ചിത്രത്തിന് ബാലതാരത്തിന് മാത്രമാണ് അവാർഡ് കിട്ടിയിരുന്നത്? അല്ല, സിനിമയ്ക്ക് 3 അവാർഡുകളാണ് നമുക്ക് കിട്ടിയിരുന്നത്. 1 മികച്ച കുട്ടികളുടെ ചിത്രം, പിന്നെ മികച്ച ബാലതാരം, പിന്നെ അതുപോലെ തന്നെ പ്ലേ ബാക്ക് സിംഗർ മെയിൻ കപിൽ കപിൽ എന്ന് പറയുന്ന ഗായകനും കൂടി കിട്ടിയിട്ടുണ്ട്. 3 അവാർഡുകളാണ് ഇത്തവണ നമുക്ക്. ഓക്കെ, അപ്പോൾ വളരെ ഒരു സന്തോഷ നിമിഷത്തിലാണ്. തീർച്ചയായിട്ടും വളരെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് സിനിമയുടെ ഒരുപാട് പേരുകൂടി ഇല്ല ഞങ്ങളുടെ കൂടെ നിന്ന് ഒരുപാട്. അവരൊക്കെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. നമ്മുടെ പടത്തിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള നിതിൻ രാധാകൃഷ്ണൻ, നിതിൻ ഭായിയുടെ ഓർക്കുന്നു, അതുപോലെ ലിജോ ചേട്ടൻ. ലിജോ ചേട്ടനെ പറ്റി നമുക്ക് എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്ടർ തന്നെയാണ് ലിജോ ചേട്ടൻ. നമ്മുടെ സിനിമ മലയാളത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന സിനിമയാണ്. പക്ഷേ ഞങ്ങൾക്കത് കണ്ടപ്പോൾ എന്താ പറയുക, ഈ സ്റ്റേറ്റ് അവാർഡ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളും ഒരുപാട് എന്താ പറയുക അഭിമാനിക്കുകയും ഒക്കെ ചെയ്യുന്നു. അവരുടെ കൂടെ തന്നെ 19 കുട്ടികളും കുഞ്ഞു കുട്ടികളും, പിന്നെ ഒരു വയസ്സായിട്ട് അമ്മൂമ്മയും, പിന്നെ ഒരുപാട് പേരുള്ള
ഭയങ്കര പായസം കിട്ടുമ്പോ